നമസ്കാരം. മലയാളം റെസ്ലിംഗ് ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ അൻവർ. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ദി ഫീൻഡ് ബ്രേ വൈറ്റിനെ കുറിച്ചിട്ടുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളാണ്. അപ്പോൾ നമുക്ക് കൂടുതലറിയാൻ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇപ്പോൾ റെസ്ലിംഗ് ലോകത്തെ ഏറ്റവും വലിയൊരു ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ബ്രേ വൈറ്റിൻ്റെ ദി ഫീൻഡ് ക്യാരക്ടറിനെ സംബന്ധിച്ച് തന്നെയാണ്. ബ്രേ വൈറ്റിനെ റിലീസ് ചെയ്തതൊക്കെ നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. എന്നാൽ നമ്മളെ എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത ഇപ്പോൾ റെസ്ലിംഗ് ലോകത്തേക്ക് ലഭിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ നിങ്ങളുമായി ആദ്യം പങ്കുവെക്കുന്നത്. ദി ഫീൻഡ് ബ്രേ വൈറ്റ് അഥവാ ബ്രേ വൈറ്റ് എന്ന് പറയുന്ന റെസ്ലറെ കുറച്ച് മാസങ്ങളായി റെസൽമീനിയ 37 ശേഷം നമുക്ക് കാണാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ റോയിലേക്ക് ഒരു മാസ് റിട്ടേൺ ബ്രേ വൈറ്റിൻ്റെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയത്താണ് അദ്ദേഹത്തെ റിലീസ് ചെയ്തു എന്നുള്ള ഒരു ഷോക്കിംഗ് ന്യൂസ് നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വാർത്ത അതിനേക്കാൾ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു വാർത്തയാണ്. ബ്രേ വൈറ്റ് WWE വരാതെ ഇരുന്ന സമയത്ത് നമ്മൾ എല്ലാവരും വിചാരിച്ചിരുന്നത് ബ്രേ വൈറ്റിന് മെൻ്റലി എന്തെങ്കിലും ഒക്കെ ഒരു പ്രശ്നം നേരിട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ഉറ്റ സുഹൃത്തായ ലുക്ക് ഹാർപ്പറിൻ്റെ മരണം ബ്രേ വൈറ്റിനെ മാനസികമായി ചില പ്രശ്നങ്ങളിലേക്ക് നയിച്ചു എന്നുള്ളൊരു അപ്ഡേറ്റൊക്കെ പുറത്തേക്ക് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത് ബ്രേ വൈറ്റിന് യാതൊരുവിധ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല എന്നും 100% റെസ്ലിംഗ് റിങ്ങിൽ വന്ന് മത്സരിക്കാൻ ഫിറ്റായിരുന്നു എന്നുള്ളതാണ് ബ്രേ വൈറ്റിനെ സംബന്ധിച്ച് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കൂടാതെ ഈയൊരു മാറി നിന്ന സമയം ബ്രേ വൈറ്റ് ഉപയോഗിച്ചത് ഫാമിലിക്കൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാനും അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിൽ കുറച്ചും കൂടി കൂടുതൽ ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയകൾ കൊണ്ടുവരാനുമാണ്. അതിനാണ് ബ്രേ വൈറ്റ് ഇപ്പോൾ ആ ഒരു സമയം മാറി നിന്നത് എന്നാണ് ഈ ഒരു വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ അദ്ദേഹത്തിന് മാനസികമായി യാതൊരു പ്രശ്നവും ഈ ഒരു കാലയളവിനുള്ളിൽ നേരിട്ടിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അപ്പോൾ പക്ഷേ എന്തായാലും ബ്രേ വൈറ്റിനെ റിലീസ് ചെയ്തിരിക്കുന്നു. റിലീസ് ചെയ്ത ബ്രേ വൈറ്റിൻ്റെ ഭാവി എന്ത് എന്നുള്ളതാണ് ഇപ്പോൾ ഒരു ചോദ്യചിഹ്നമായി നിലനിൽക്കുന്നത്. കൂടാതെ ബ്രേ വൈറ്റിനെ സംബന്ധിച്ച് നമുക്ക് അറിയാൻ സാധിച്ചത് ബ്രേ വൈറ്റിൻ്റെ ഒരു മത്സരം സമ്മർസ്ലാമിലേക്ക് പ്ലാൻ ചെയ്തിരുന്നു എന്നുള്ളതാണ്. സമ്മർസ്ലാമിലെ ഒരു ബിഗ് മാച്ച് തന്നെ ബ്രേ വൈറ്റിനെ പ്ലാൻ ചെയ്തിരുന്നു. ദി ഫീൻഡ് എന്ന് പറയുന്ന ക്യാരക്ടറിലായിരുന്നു ബ്രേ വൈറ്റിൻ്റെ മത്സരം എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. പക്ഷേ ആർക്കെതിരെ എന്ത് സ്റ്റോറി ലൈൻ ആണ് ബ്രേ വൈറ്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായ ഒരു ഐഡിയ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടില്ല. പക്ഷേ സമ്മർസ്ലാമിൽ ബ്രേ വൈറ്റിന് പ്ലാനുകൾ ഉണ്ടായിരുന്നു, അത് മത്സര പ്ലാനുകൾ ആയിരുന്നു എന്നുള്ളൊരു അപ്ഡേറ്റാണ് പുറത്തേക്ക് വരുന്നത്. ബ്രേ വൈറ്റിൻ്റെ ദി ഫീൻഡ് ക്യാരക്ടർ WWE വിട്ടു പോകാനോ WWE വിട്ടു പോയാൽ ബ്രേ വൈറ്റ് ദി ഫീൻഡിനോട് അനുബന്ധിച്ചുള്ള ക്യാരക്ടറിൽ നിലനിൽക്കാനോ ഉള്ള സാധ്യതകൾ ബ്രേ വൈറ്റിൻ്റെ ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ട്വിറ്റർ ട്വീറ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു മാസ്കിൻ്റെ പകുതി വശമാണ് ബ്രേ വൈറ്റ് പങ്കുവച്ചിരിക്കുന്നത്. എന്നെ കൊല്ലാൻ സാധിച്ചിട്ടില്ല എന്നുള്ള ഒരു ക്യാപ്ഷനും ആ ഒരു ട്വീറ്റിൽ ബ്രേ വൈറ്റ് കുറിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. ഇതിനോടകം തന്നെ 40,000+ ലൈക്സ് ആ ഒരു ട്വീറ്റിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെയധികം പ്രേക്ഷക ശ്രദ്ധ നേടിയ ബ്രേ വൈറ്റിൻ്റെ ട്വീറ്റുകളിൽ ഒന്നായി അത് മാറുകയാണ് ചെയ്തിട്ടുള്ളത്. കൂടാതെ റെസ്ലിംഗ് ലോകത്ത് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് ദി ഫീൻഡിൻ്റെ ഒരു തിരിച്ചുവരവ് ഉടനെ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ദി ഫീൻഡ് എന്ന് പറയുന്ന ബ്രേ വൈറ്റിൻ്റെ ക്യാരക്ടർ മറ്റൊരു കമ്പനിയിലേക്ക് എത്തിയാലും ദി ഫീൻഡിനോട് ഉപമിക്കാൻ സാധിക്കുന്ന ഒരു ക്യാരക്ടർ അദ്ദേഹത്തിന് ആ ഒരു കമ്പനിയിലും ലഭിച്ചേക്കാം എന്നും ഈ ഒരു ട്വീറ്റിന് പിറകിലുള്ള മറ്റൊരു കാര്യമാണ്. കൂടാതെ ദി ഫീൻഡ് ക്യാരക്ടറിൻ്റെ ഫ്യൂച്ചർ പ്ലാനുകളായി നമുക്ക് പറയാൻ സാധിക്കുന്നത് 90 കഴിഞ്ഞാൽ മാത്രമേ ഫീൻഡിന് പുതിയൊരു കമ്പനിയിൽ അപ്പിയർ ചെയ്യാനോ അതായത് മത്സരത്തിനോ സെഗ്മെൻറ്റിന് വേണ്ടി പുതിയൊരു കമ്പനിയുടെ വീക്ക്ലി ഷോകളിൽ എത്താനോ അതുപോലെ തന്നെ പുതിയൊരു കമ്പനിയുമായി കോൺട്രാക്റ്റ് സൈൻ ചെയ്യാനോ സാധിക്കുകയുള്ളൂ. അതുവരെ അദ്ദേഹം റെസ്ലിംഗുമായി ബന്ധപ്പെട്ട യാതൊരുവിധ ആക്ടിവിറ്റിയിലും ഇടപെടാൻ പാടില്ല എന്നുള്ളതാണ് WWE നിന്ന് റിലീസ് ചെയ്ത ബ്രേ വൈറ്റിനുള്ള 90 നോൺ കോമ്പീറ്റ് ക്ലോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു 90 നോൺ കോമ്പീറ്റ് ക്ലോസ് കഴിഞ്ഞാലും ബ്രേ വൈറ്റ് ഈ ഒരു ഫീൻഡ് ക്യാരക്ടറിനോട് അനുബന്ധിച്ചുള്ള ക്യാരക്ടർ ചെയ്തുകൊണ്ട് പ്രൊഫഷണൽ റെസ്ലിംഗിലേക്ക് റിട്ടേൺ ചെയ്യും, അല്ലെങ്കിൽ ഈയൊരു കാലയളവിനുള്ളിൽ WWEയിലേക്ക് തന്നെ ഒരു മാസ് റിട്ടേൺ ഫീൻഡ് നടത്താനുള്ള സാധ്യതകളാണ് ഈ ഒരു ട്വിറ്റർ ട്വീറ്റിൽ കുറിച്ചിരിക്കുന്നത്. അപ്പോൾ ഫീൻഡ് എന്ന് പറയുന്ന ക്യാരക്ടർ ബ്രേ മാറാനുള്ള യാതൊരുവിധ സാധ്യതകളും ഇപ്പോൾ തുറന്നു വരുന്നില്ല. ഇന്ന് ബ്രേ വൈറ്റ് പങ്കുവച്ചിരിക്കുന്ന ഈ ഒരു പുതിയ ട്വിറ്റർ ട്വീറ്റിൽ അദ്ദേഹത്തിൻ്റെ WWE സാധ്യതകളാണ് വർദ്ധിപ്പിക്കുന്നത്. പക്ഷേ
WWE-യിലേക്ക് ഫീൻഡ് തിരിച്ചു വരും എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ യാതൊരുവിധ തെളിവുകളും ലഭിച്ചിട്ടില്ല. പക്ഷേ ഒരു റൂമർ പോലെ അല്ലെങ്കിൽ ഒരു സാധ്യത പോലെ WWE-യിലേക്കുള്ള തിരിച്ചുവരവിൻ്റെ സാധ്യതകൾ ഈ ഒരു ട്വിറ്റർ ട്വീറ്റിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഫിൻഡിനെ സംബന്ധിച്ചുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ ഇതൊക്കെയാണ്. ഫിൻഡിനെ സംബന്ധിച്ചുള്ള ഇനിയും കൂടുതൽ അപ്ഡേറ്റ്സുകൾ വരും ദിവസങ്ങളിൽ പുറത്തേക്ക് വരുമ്പോൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.